എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്റ്റാർട്ടാകാത്ത അവസ്ഥ, ഇതിനേക്കാൾ ലോകം അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകും അല്ലേ? എന്ത് വന്നാലും നേരിടാം, ശരിയാക്കാം എന്ന ധൈര്യമുള്ളവർക്ക് പോലും കുറച്ചു നേരത്തേക്കെങ്കിലും അതൊരു സെമി പാനിക് സിറ്റുവേഷൻ ആണ്. പക്ഷെ പാനിക് ആയതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇത് ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാവുന്ന സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ വലിയ ടെക്നിക്കൽ സ്കില്ലൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ ചെക്ക് ചെയ്യണം, അതും ഏത് ഓർഡറിൽ ചെക്ക് ചെയ്യണം, അതായത് ആദ്യം നോക്കേണ്ടത് എന്താണ് എന്നെല്ലാം നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഒരു ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടർ സ്റ്റാർട്ട് ആവാതെ വന്നാൽ ഒരു സാധാരണക്കാരന് പെട്ടെന്ന് ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ ബേസിക് ടൂൾസ് വെച്ച് എന്തൊക്കെ ചെയ്യാം എന്ന് എൻ്റെ ചെറിയ എക്സ്പീരിയൻസ് വെച്ച് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. തുടങ്ങാം. എൻജിൻ സ്റ്റാർട്ട് ആവുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതിനല്പം ക്ലാരിറ്റി കുറവുണ്ട്. സ്റ്റാർട്ടർ മോട്ടോർ കറങ്ങുന്ന സൗണ്ട് ഉണ്ട്, പക്ഷേ എൻജിൻ സ്റ്റാർട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ കിക്കർ കിക്ക് ചെയ്തിട്ടും സ്റ്റാർട്ട് ആവുന്നില്ല എന്നാണോ? സ്റ്റാർട്ടർ മോട്ടോർ തന്നെ വർക്ക് ചെയ്യുന്നില്ല എന്നതാണോ നമ്മുടെ പ്രശ്നം? അത് ക്ലിയർ ആവണം. രണ്ടിനും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല എന്നാണല്ലോ പറയുക, പക്ഷേ രണ്ടും രണ്ടാണ്. അപ്പോൾ നമുക്കാദ്യം സ്റ്റാർട്ടർ കറങ്ങുന്നുണ്ട്, ബാറ്ററി ഓക്കെയാണ്, അല്ലെങ്കിൽ കിക്കർ ലിവർ ഉണ്ട്, കിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്, പക്ഷേ എൻജിൻ സ്റ്റാർട്ട് ആവുന്നില്ല എന്ന സിറ്റുവേഷൻ ആദ്യം നോക്കാം. സ്റ്റാർട്ടർ മോട്ടോർ തന്നെ കറങ്ങുന്നില്ല എന്നത് രണ്ടാമതെടുക്കാം. അതിനു മുമ്പ് സ്റ്റാർട്ടിങ്ങിനെ പറ്റി ഒരു കാര്യം പറയാനുണ്ട്. വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ ഒരു അന്തവും കുന്തവും ഇല്ലാതെ ആ സ്റ്റാർട്ടർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കരുത്. മാക്സിമം 5 സെക്കൻഡ് മാത്രമേ സ്റ്റാർട്ടർ മോട്ടോർ ഒരു സ്ട്രെച്ചിൽ ഓടാവൂ. അത് കഴിഞ്ഞൊരു 3 സെക്കൻഡിൻ്റെ എങ്കിലും ഇടവേള കൊടുക്കണം, എന്നിട്ടേ വീണ്ടും ട്രൈ ചെയ്യാവൂ. അതും മാക്സിമം 3 തവണ മാത്രം. അതിനിടെ സ്റ്റാർട്ട് ആയില്ലെങ്കിൽ പിന്നെ ആ എഞ്ചിൻ സ്റ്റാർട്ട് ആവാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കണം. എന്താണ് പ്രോബ്ലം എന്ന് കണ്ടെത്താൻ ശ്രമിക്കണം. അല്ലാതെ വെറുതെ സ്റ്റാർട്ടർ മോട്ടോർ ഓടിച്ചുകൊണ്ടിരുന്നാൽ മോട്ടറും ബാറ്ററിയും ഓവർ ഹീറ്റ് ആവും. ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരുകയും മോട്ടോർ നശിച്ചു പോവുകയും ചെയ്യും. വളരെ ഹൈ കറണ്ടാണ് സ്റ്റാർട്ടർ മോട്ടോർ എടുക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് വളരെയധികം പവർ ഉപയോഗിക്കും. കാർബറേറ്റർ വണ്ടി കോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്റ്റാർട്ട് ആവാതിരിക്കുമ്പോൾ ചോക്ക് ഫുള്ള് പിടിച്ചു വെച്ച് ത്രോട്ടിൽ തൊടാതെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കാൻ. സ്റ്റാർട്ടായി വരുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ബ്ലിപ്പ് ചെയ്യാം. FI ആണെങ്കിലും ത്രോട്ടിൽ കൊടുക്കാതെ വേണം സ്റ്റാർട്ടർ അടിക്കാൻ. അപ്പോൾ പ്രധാന കാര്യത്തിലേക്ക് കടക്കാം. എൻജിൻ സ്റ്റാർട്ട് ആവാൻ 3 കാര്യങ്ങളാണ് വേണ്ടത് എന്ന് എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം. എയർ, ഫ്യൂല്, സ്പാർക്ക്. അത് ബേസിക് ഫയറിൻ്റെ ആംഗിളിൽ പറഞ്ഞാൽ ഓക്സിജൻ, ഫ്യൂൽ, ഹീറ്റ്. ഇതിന് ഫയർ ട്രയാങ്കിൾ അല്ലെങ്കിൽ കമ്പഷൻ ട്രയാങ്കിൾ എന്ന് പറയും. അതായത് എൻജിനിൽ കമ്പഷൻ നടക്കാൻ ഇത് 3ഉം വേണം. അതും കൃത്യമായ അളവിൽ തന്നെ വേണം. അതായത് ഒരു വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലെങ്കിൽ എയർ, ഫ്യൂല്, സ്പാർക്ക്, ഈ 3 സംഗതികളിൽ ഏതെങ്കിലും ഒന്ന് ശരിക്കും കിട്ടുന്നില്ല എന്നാണ് അർത്ഥം. ഈ 3 കാര്യത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമേ നോർമലി വണ്ടി സ്റ്റാർട്ട് ആവാതിരിക്കൂ. പിന്നെ സിലിണ്ടർ കംപ്രഷൻ പ്രശ്നം ഉണ്ടെങ്കിലും അതത്ര കാര്യമാക്കേണ്ടതില്ല. അപ്പോൾ എയർ, ഫ്യൂല്, സ്പാർക്ക് ഇത് എവിടെ നിന്നാണ്, ഏത് വഴിയാണ്, എന്തൊക്കെ പാർട്സ് വഴിയാണ് വരുന്നത് എന്നറിഞ്ഞാൽ പിന്നെ അത് മാത്രം ചെക്ക് ചെയ്താൽ മതിയല്ലോ. എയർ ഫിൽട്ടർ വഴിയാണ് എയർ എഞ്ചിനിലേക്ക് എത്തുന്നത്. ഫ്യൂല് കിട്ടുന്നത് ടാങ്കിൽ നിന്ന് കാർബറേറ്റർ വഴി അല്ലെങ്കിൽ ഫ്യൂൽ ഇഞ്ചക്ടർ വഴി. സ്പാർക്ക് കിട്ടുന്നത് ബാറ്ററിയിൽ നിന്ന് CDI, TCI അല്ലെങ്കിൽ ECU വഴി, ഇഗ്നിഷൻ കോയിലും സ്പാർക്ക് പ്ലഗും വഴി. ഇപ്പോൾ ഒരു കാര്യം ചെറുതായി മനസ്സിലായി കാണും. ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നത് എയർ ആണെന്നും ഏറ്റവും കൂടുതൽ പാർട്സിലൂടെ കയറി ഇറങ്ങി എത്തുന്നത് സ്പാർക്ക് ആണെന്നും. അപ്പോൾ സ്പാർക്കിൻ്റെ പ്രോബ്ലം കൊണ്ടായിരിക്കാം കൂടുതൽ സമയത്തും എൻജിൻ പണിമുടക്കുന്നത് എന്നും. അങ്ങനെയാണ്. ഒരു 99% സമയത്തും ഇലക്ട്രിക്കൽ പ്രോബ്ലം കൊണ്ടാണ് എൻജിൻ സ്റ്റാർട്ട് ആവാതിരിക്കുന്നത്. അതിൽ തന്നെ കൂടുതൽ സ്പാർക്ക് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരു വണ്ടി സ്റ്റാർട്ടർ കറങ്ങിയിട്ടും സ്റ്റാർട്ട് ആവുന്നില്ലെങ്കിൽ സ്പാർക്ക് ഉണ്ടോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. നമ്മുടെ അന്വേഷണം തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്. ആ എൻജിൻ കിൽ സ്വിച്ച് ഓൺ തന്നെയാണോ എന്നൊന്ന് നോക്കിയേക്കണം. കാരണം പലരും അത് യൂസ് ചെയ്യാറില്ല. പല വണ്ടിക്കും അതില്ലാത്തത് കൊണ്ട് ശീലം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റാരെങ്കിലും ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മളത് ശ്രദ്ധിക്കില്ല. അപ്പോൾ അതൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ സ്പാർക്ക് ഉണ്ടാകുന്നത് സ്പാർക്ക് പ്ലഗിലാണ്. അതുകൊണ്ട് ആദ്യം സ്പാർക്ക് പ്ലഗ് അഴിച്ച് സ്പാർക്ക് ചെക്ക് ചെയ്യണം. സ്പാർക്ക് പ്ലഗ് ഊരിയെടുത്തിട്ട് വീണ്ടും ക്യാപ്പിൽ കയറ്റി ഈ മെറ്റൽ ഭാഗം എൻജിനിൽ പെയിൻ്റ് ഇല്ലാത്ത ഭാഗത്ത് മുട്ടിച്ച് വെച്ച് സ്റ്റാർട്ടർ ബട്ടൺ പ്രസ് ചെയ്യുക അല്ലെങ്കിൽ കിക്ക് ചെയ്യുക. ഈ മെറ്റൽ ഭാഗത്ത് ഒരു കാരണവശാലും തുടരരുത്. ഈ ക്യാപ്പിൽ മാത്രമേ കൈവയ്ക്കാവൂ, അല്ലെങ്കിൽ നല്ല ഷോക്ക് കിട്ടും. വെളിച്ചം കുറഞ്ഞ സ്ഥലത്തെ ഇതിലെ സ്പാർക്ക് നല്ലോണം കാണാൻ കഴിയും. ഇതുപോലെ നല്ല ഹെൽത്തി സ്പാർക്ക് വേണം. സ്പാർക്ക് വീക്ക് ആണെങ്കിലും സ്റ്റാർട്ട് ആവാതിരിക്കും. എന്നാലും സ്പാർക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല, സ്പാർക്ക് ഓക്കെയാണ് എന്ന് തന്നെ കൂട്ടിയാൽ മതി. പക്ഷേ എന്തായാലും സ്പാർക്ക് പ്ലഗ് അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടിപ്പ് ഭാഗം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് തിരിച്ചു വയ്ക്കുന്നതാണ് നല്ലത്. സ്പാർക്ക് പ്ലഗ് ക്ലീനിങ്ങിന് ഒരു വീഡിയോ ചെയ്യാം. ഇനി സ്പാർക്ക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ചിലപ്പോൾ സ്പാർക്ക് പ്ലഗിൻ്റെ പ്രോബ്ലം കൊണ്ടാവാം സ്പാർക്ക് വരാത്തത്. ഒരു സ്പെയർ പ്ലഗ് കിട്ടുമെങ്കിൽ മാറ്റിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ പ്ലഗ് അഡാപ്റ്ററിൽ തിരികെ കയറ്റി മെറ്റൽ സർഫസിൽ ഒരു ചെറിയ ഗ്യാപ്പിൽ വെച്ച്
നേരത്തെ പോലെ സ്റ്റാർട്ടർ അടിച്ച് നോക്കുക. സൂക്ഷിക്കണം, സ്ക്രൂ ഡ്രൈവറിൻ്റെയും മെറ്റൽ സർഫസിൽ തുടരരുത്. ഇപ്പോൾ സ്പാർക്ക് ഉണ്ടെങ്കിൽ പ്ലഗിൻ്റെ കുഴപ്പം തന്നെ, അത് മാറ്റിയാൽ മതി. ഇല്ല എങ്കിൽ പിന്നെ അതിൻ്റെ പുറകിലേക്ക് ബാറ്ററി വരെയുള്ള എന്തിൻ്റെ പ്രോബ്ലവും ആവാം. ഇഗ്നിഷൻ കോയിൽ, CDI, TCI, ECU, പിക്കപ്പ് കോയിൽ എന്ന ക്രാങ്ക് പൊസിഷൻ സെൻസർ, ഫ്യൂസ്, ഇതിലേതിൻ്റെ പ്രോബ്ലവും ആവാം. ഇതിൽ നമുക്ക് നോക്കാവുന്നത് ഫ്യൂസ് മാത്രമാണ്. ഫ്യൂസ് ബോക്സ് കണ്ടെത്തി അത് തുറന്ന് ഇഗ്നിഷൻ ഫ്യൂസ് ഏതാണെന്ന് അറിയാമെങ്കിൽ അതെടുത്ത് പോയിട്ടുണ്ടോ എന്ന് നോക്കുക. അകത്തെ ഫ്യൂസ് വയറാണ് ആ വളഞ്ഞ് കാണുന്നത്. ഫ്യൂസ് പോകുമ്പോൾ അത് നടുവിൽ വെച്ച് മെൽറ്റായി കട്ടായി കാണും. അപ്പോൾ ഫ്യൂസ് പോയിട്ടുണ്ടെങ്കിൽ മാറ്റിയിടുക. പക്ഷേ ഫ്യൂസ് ഓക്കെയാണ് എങ്കിൽ പിന്നെ എന്ത്? ഒരു കാര്യം കൂടി നമുക്ക് നോക്കാൻ കഴിയും. സ്പാർക്ക് പ്ലഗ് അഡാപ്റ്റർ. അത് ആ വയറിൽ ചിലപ്പോൾ ലൂസ് ആയിരിക്കാം. ആ വയറിലെ കോപ്പർ കണ്ടക്ടേഴ്സ് അഡാപ്റ്ററിൽ ശരിക്കും കണക്റ്റ് ആവുന്നില്ലായിരിക്കാം. അപ്പോൾ അതാദ്യം ഒന്ന് രണ്ടറ്റത്തേക്കും വലിച്ചു നോക്കണം, ടൈറ്റ് ആണോ എന്ന്. ലൂസ് ആണെങ്കിൽ അപ്പോൾ തന്നെ ഊരി വരും. ഊരി വന്നില്ലെങ്കിൽ അഡാപ്റ്റർ കറക്കി വയറിൽ നിന്ന് എടുത്ത് വയറിനുള്ളിൽ കോപ്പർ കമ്പികൾ കാണുന്നുണ്ടോ എന്ന് നോക്കണം. അത് അധികമൊന്നും കാണുന്നില്ലെങ്കിൽ ഒരു 1/2 ഇഞ്ച് ഭാഗം വയറിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അഡാപ്റ്റർ വീണ്ടും അതിലേക്ക് കറക്കി കയറ്റണം. അതൊരു സ്ക്രൂ ആണ് ആ കേബിളിലേക്ക് കയറുന്നത്. കോപ്പർ കണ്ടക്ടറായിട്ട് കണക്റ്റ് ആവുന്നതും അതാണ്. അതിനുശേഷം സ്പാർക്ക് ചെക്ക് ചെയ്യണം. ഇപ്പോഴും ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ അന്വേഷണം ഇവിടെ നിർത്തേണ്ടി വരും. ഇനി തിരിച്ചു പോകാം. നമ്മൾ ആദ്യം നോക്കിയപ്പോഴേ സ്പാർക്ക് ഉണ്ടായിരുന്നു എങ്കിൽ അടുത്തെന്താണ് ചെയ്യേണ്ടത്? ഇനി എയറും ഫ്യൂലും നോക്കാൻ ബാക്കിയുണ്ട്. അതിൽ പ്രശ്നമുണ്ടാവാൻ ചാൻസ് കൂടുതൽ ഫ്യൂൽ സപ്ലൈക്കാണ്. ടാങ്കിൽ പെട്രോൾ ഉണ്ട് എന്ന് ആദ്യം ഉറപ്പാക്കണം. പിന്നെ ടാങ്കിൽ നിന്ന് അത് ഇറങ്ങുന്നുണ്ടെന്ന്. FI ആണെങ്കിൽ ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ ഒരു ചെറിയ മോട്ടോർ സൗണ്ട് കേൾക്കും. അതെന്താണെന്ന് അറിയാമല്ലോ, ഫ്യൂൽ പമ്പ് വർക്ക് ചെയ്യുന്നതാണ്. ഫ്യൂൽ ഇഞ്ചക്ഷൻ ശരിയായി വർക്ക് ചെയ്യാൻ നല്ല പ്രഷറിൽ ഫ്യൂൽ അതിൻ്റെ ലൈനിൽ നിൽക്കണം. ആദ്യമായിട്ട് ഇഞ്ചക്ടർ സ്പ്രേ ചെയ്യുമ്പോഴും ആ ഹൈ പ്രഷർ വേണം. അതിനാണ് ഇഗ്നിഷൻ ഓൺ ആകുമ്പോൾ തന്നെ ഫ്യൂൽ പമ്പ് ഓടുന്നത്. അപ്പോൾ ഇഗ്നിഷൻ കീ ഓൺ ചെയ്യുമ്പോൾ ഈ സൗണ്ട് കേട്ടിരിക്കണം കുറച്ച് നേരത്തേക്ക്. എൻജിൻ കിൽ സ്വിച്ചും കൂടി എൻജിൻ ഓൺ പൊസിഷനിലായിരിക്കുമ്പോൾ മാത്രമേ പമ്പ് റൺ ചെയ്യൂ എന്നോർക്കണം. അപ്പോൾ ആ സൗണ്ട് കേട്ടില്ലെങ്കിൽ പമ്പ് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ ഫ്യൂസ് ചെക്ക് ചെയ്യുക എന്നത് മാത്രമാണ്. ഫ്യൂസ് ഓക്കെ ആണെങ്കിൽ പമ്പ് കംപ്ലൈൻ്റ് ആവാം, അല്ലെങ്കിൽ പമ്പിന് പ്രത്യേകം റിലേ ഉണ്ടെങ്കിൽ അത്. FIയിൽ ഇത് മാത്രമേ ഫ്യൂലിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളൂ. കാർബറേറ്റർ വെർഷൻ ആണെങ്കിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫ്യൂൽ ഹോസ് ഊരി കാർബറേറ്ററിലേക്ക് പെട്രോൾ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഈ ഫ്യൂൽ കോക്ക് അല്ലെങ്കിൽ പെറ്റ് കോക്ക് എന്ന് പറയുന്ന വാൽവിലും അതിന് മുകളിലുമായി ഫ്യൂൽ ഫിൽറ്ററുകളുണ്ട്. അത് പൊടി കയറി അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂൽ ഇറങ്ങാതിരിക്കും. വളരെ പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ ഇത് അടയും, എന്നാലും നോക്കണം. സ്കൂട്ടറിൻ്റെ കാര്യത്തിലൊരു പ്രത്യേകതയുണ്ട്. ഇതിലെ ഫ്യൂൽ വാൽവ് ഓട്ടോമാറ്റിക് ആണല്ലോ. ഇതൊരു വാക്യൂം ആക്ച്വേറ്റഡ് വാൽവാണ്. അതിൽ നിന്നൊരു ട്യൂബ് ഈ ഇൻടേക്ക് മാനിഫോൾഡിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ വാക്യൂം പ്രഷറിലാണ് ആ വാൽവ് ഓപ്പൺ ആവുന്നതും പെട്രോൾ കാർബറേറ്ററിലേക്ക് ഒഴുകുന്നതും. ഇതും FI ആണെങ്കിൽ കാണില്ല, അത് പമ്പ് ചെയ്താണല്ലോ വരിക. അപ്പോൾ ഈ ട്യൂബ് ഇതിൽ നിന്ന് ഇളകി കിടക്കുകയോ ട്യൂബിലൊരു കട്ടിങ്ങോ ഹോളോ വല്ലതും വീണാലും വാക്യൂം ലീക്ക് ആവുന്നത് കൊണ്ട് ഈ വാൽവ് വർക്ക് ചെയ്യില്ല. ഈ ഫ്യൂൽ ട്യൂബ് ഇളക്കി വെച്ചിട്ട് സ്റ്റാർട്ടർ അടിച്ചാൽ ഈ ഫ്യൂൽ ലൈനിൽ പെട്രോൾ വരണം. ഇങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്യാം. ഫ്യൂൽ വരുന്നില്ലെങ്കിൽ വാക്യൂം ട്യൂബ് ലീക്ക് ആയിരിക്കാം, അത് ചേഞ്ച് ചെയ്ത് നോക്കണം. അതിലും ശരിയായില്ലെങ്കിൽ വാൽവ് കംപ്ലൈൻ്റ് ആവാം. അപ്പോൾ ഫ്യൂൽ ടാങ്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് എന്ന് കണ്ടെത്തിയാൽ പിന്നെ ഒരു കാര്യം കൂടി നമുക്കിതിൽ ചെയ്യാനുണ്ട്. ഈ ഫ്യൂല് കാർബറേറ്ററിൻ്റെ ഫ്ലോട്ട് വാൽവ് കഴിഞ്ഞ് അകത്തെത്തുന്നുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കണം. കാർബിൻ്റെ താഴ്ഭാഗത്ത് കറക്റ്റ് ലെവലിൽ പെട്രോൾ നിന്നില്ലെങ്കിൽ അത് ജെറ്റ് വഴി സക്ക് ചെയ്ത് വെഞ്ചുറിയിൽ സ്പ്രേ ചെയ്യപ്പെടില്ല. അപ്പോൾ കാർ ബൗളിൽ പെട്രോൾ ലെവൽ കൺട്രോൾ ചെയ്യുന്നത് ഒരു ഫ്ലോട്ടും വാൽവുമാണ്. അപ്പോൾ ആ വാൽവ് അടഞ്ഞ് സ്റ്റക്കായി ഇരുന്നാൽ പെട്രോൾ താഴേക്ക് ഇറങ്ങില്ല. അപ്പോൾ അവിടെ പെട്രോൾ കിടപ്പുണ്ടോ എന്ന് അടിയിലെ ഡ്രെയിൻ സ്ക്രൂ ലൂസ് ചെയ്ത് നോക്കണം. ഫ്യൂൽ കോക്ക് അടച്ചു വെച്ചിട്ട് വേണം ഇത് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ആ ബൗളിൽ നിൽക്കുന്ന ഫ്യൂൽ മൊത്തം വെളിയിൽ പോയിട്ട് ആ ഫ്യൂൽ കോക്ക് ഓപ്പൺ ചെയ്ത് ഫ്യൂൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇത്രയും ഓക്കെ ആണെങ്കിൽ ജെറ്റുകൾ വഴിയുള്ള ഫ്യൂൽ സ്പ്രേ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാവാം വണ്ടി സ്റ്റാർട്ട് ആവാത്തത് എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കാർബറേറ്റർ ഇളക്കി അതിലെ ജെറ്റും ചെറിയ ഫ്യൂൽ എയർ പാസേജുകളും ഒക്കെ ക്ലീൻ ചെയ്യേണ്ടി വരാം. അതെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ ഇനി ഫയർ ട്രയാങ്കിളിൽ ബാക്കിയാവുന്നത് എയർ മാത്രമാണ്. എയർ ഫിൽറ്റർ അത്രയ്ക്ക് എയർ കടത്തിവിടാതെ ഇരുന്നാൽ മാത്രമേ അത് സ്റ്റാർട്ടിങ്ങിനെ ബാധിക്കൂ. അതിന് സാധ്യത വളരെ കുറവാണ്. പക്ഷേ അതും കൂടി ചെക്ക് ചെയ്തേക്കണം. ഫിൽറ്റർ നല്ല അടഞ്ഞിരിക്കുന്നു എന്ന് തോന്നിയാൽ അത് ഇളക്കി മാറ്റിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കണം.
അപ്പോൾ സ്റ്റാർട്ടർ മോട്ടോർ കറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ കിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്, പക്ഷേ എഞ്ചിൻ സ്റ്റാർട്ട് ആവുന്നില്ല എന്ന സിറ്റുവേഷനിൽ നമ്മുടെ പരിമിതമായ അറിവ് വെച്ച് നോക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇനി സ്റ്റാർട്ടർ മോട്ടോർ പോലും കറങ്ങുന്നില്ല എന്ന സിറ്റുവേഷനിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കാം. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ബാറ്ററിയാണ് നമ്മൾ ആദ്യം സംശയിക്കേണ്ടത്. ഇഗ്നിഷൻ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഡിസ്പ്ലേയും വാർണിംഗ് ലൈറ്റ്സും ഒക്കെ നോർമലായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ആദ്യം നോക്കണം. പിന്നെ സ്റ്റാർട്ടർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഈ ലൈറ്റുകൾ ഡിം ആവുകയോ ഓഫ് ആവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് കുറവാണെന്നർത്ഥം. അങ്ങനെയെങ്കിൽ നേരെ ബാറ്ററി തന്നെ നോക്കണം. ബാറ്ററി ഇളക്കി ചാർജ് ചെയ്യാൻ കൊടുക്കാം, അല്ലെങ്കിൽ പുതിയത് വയ്ക്കാം. പക്ഷെ നല്ലത് മറ്റൊരു വണ്ടിയുടെ ബാറ്ററി ഉപയോഗിച്ച് ജംപ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതെങ്ങനെ വേണമെന്ന് വീഡിയോയുടെ അവസാനം പറയാം. അതിനു മുമ്പ് ബാറ്ററി ഓക്കെ ആണെങ്കിൽ സ്റ്റാർട്ടർ മോട്ടോർ ഓടാത്തതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കാം. ഇലക്ട്രിക് സ്റ്റാർട്ടർ ഉള്ള ബൈക്ക് ഗിയറിലാണെങ്കിൽ ക്ലച്ച് പിടിച്ചാൽ മാത്രമേ സ്റ്റാർട്ട് ആവൂ, അല്ലേ? ക്ലച്ച് ലിവറിൻ്റെ പിന്നിൽ ഒരു സ്വിച്ച് ഉണ്ട്. അതിന് സ്റ്റാർട്ടർ റിലേയുമായി മിക്കപ്പോഴും ECUമായും കണക്ഷനുണ്ട്. വണ്ടി ന്യൂട്രൽ അല്ലെങ്കിൽ ഈ സ്വിച്ചിൽ നിന്നുള്ള വോൾട്ട് അതിലെത്തിയാൽ മാത്രമേ സ്റ്റാർട്ടർ മോട്ടറിലേക്ക് പവർ എത്താൻ അനുവദിക്കൂ. അപ്പോൾ ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ആണെങ്കിൽ ഗിയറിൽ കിടക്കെ വണ്ടി സ്റ്റാർട്ട് ആവില്ല. അതുപോലെ പുതിയ വണ്ടികളിൽ പലതിലും സൈഡ് സ്റ്റാൻഡ് കിടന്നാൽ ഗിയറിലാണെങ്കിൽ സ്റ്റാർട്ട് ആവില്ല. അപ്പോൾ എന്തായാലും ന്യൂട്രലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ ഇക്കാര്യങ്ങൾ കൊണ്ടാണോ അല്ലയോ എന്ന് ക്ലിയർ ചെയ്യാം. ക്ലച്ച് സ്വിച്ചിൻ്റെ ആണെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വയർ ബ്രേക്കോ ചിലപ്പോൾ അതിൻ്റെ വയർ കണക്ടർ ലൂസോ ആവാം. ന്യൂട്രലാക്കിയാൽ സ്റ്റാർട്ട് ആവുമെങ്കിൽ അത് പിന്നെ ശരിയാക്കാമല്ലോ. പക്ഷെ ന്യൂട്രലാക്കിയിട്ടും സ്റ്റാർട്ട് ആയില്ലെങ്കിൽ അടുത്ത കാരണം അന്വേഷിക്കണം. സ്റ്റാർട്ടർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും വേറെ ഒരു സൗണ്ട് ഉണ്ടാവും. ശ്രദ്ധിച്ചാൽ കേൾക്കാം. ഈ ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റാർട്ടർ റിലേ വർക്ക് ചെയ്യുന്നതിൻ്റെയാണ്. നമ്മൾ സ്റ്റാർട്ടർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു റിലേയിലേക്കാണ് അതിൽ നിന്ന് പവർ ചെല്ലുന്നത്. അതായത് ഒരു റിലേ ആണ് നമ്മൾ ആ സ്വിച്ചിലൂടെ ഓൺ ചെയ്യുന്നത്. പിന്നെ ആ റിലേ ആണ് ബാറ്ററിയിൽ നിന്ന് സ്റ്റാർട്ടറിലേക്കുള്ള ഹെവി ഡ്യൂട്ടി കണക്ഷൻ ഓൺ ചെയ്യുന്നത്. കറണ്ട് കൂടിയ ലൈൻ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ മോട്ടോർ കറങ്ങുന്നില്ലെങ്കിലും പലപ്പോഴും ഈ റിലേ വർക്ക് ചെയ്യുന്നുണ്ടാവും. റിലേയുടെ സ്റ്റാർട്ടർ മോട്ടറിലേക്കുള്ള കോണ്ടാക്ട്സ് ഒത്തിരി തവണ യൂസ് ചെയ്തിട്ട് കാർബൺ കയറി മോശമായതായിരിക്കാം. അതുകൊണ്ട് അത് കണക്ട് ആവുന്നുണ്ടാവില്ല. പക്ഷെ റിലേ കോണ്ടാക്ട് മൂവ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് സൗണ്ടും കേൾക്കും. റിലേയുടെ ബാറ്ററി ടു മോട്ടോർ കണക്ഷൻ ഷോർട്ട് ചെയ്ത് നോക്കിയാൽ മോട്ടോർ കറങ്ങുന്നുണ്ടെങ്കിൽ റിലേ ആണ് പോയതെന്ന് ഉറപ്പിക്കാം. പക്ഷെ അത് സേഫ് അല്ല. റിലേ മാറ്റി പുതിയത് വെച്ച് നോക്കാൻ കഴിയുമെങ്കിൽ അതാവാം. അങ്ങനെ റിലേയുടെ ക്ലിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ സ്റ്റാർട്ടർ കറങ്ങുന്നില്ല എങ്കിൽ രണ്ട് കാര്യങ്ങളാവാം. ഒന്ന്, ഈ പറഞ്ഞ പോലെ റിലേ കോണ്ടാക്ട്സ് മോശമായിരിക്കാം, അല്ലെങ്കിൽ മോട്ടോർ കംപ്ലൈൻ്റ് ആയിരിക്കാം. അവിടെയും ഒരു ഡെഡ് എൻഡ് ആണ് നമുക്കുള്ളത്. പക്ഷെ റിലേ സൗണ്ട് കേൾക്കുന്നില്ലെങ്കിൽ റിലേ പോയതാവാം, അല്ലെങ്കിൽ ഫ്യൂസ് പോയതാവാം. റിലേ ഫ്യൂസ് ഏതാണെന്ന് അറിയാമെങ്കിൽ അത് ഇളക്കി ഫ്യൂസ് ബേൺ ആയിട്ടുണ്ടോ എന്ന് നോക്കണം. ഫ്യൂസ് പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ടാൽ റിലേ വർക്ക് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ആവും. ഫ്യൂസ് ഏതിൻ്റെയൊക്കെയാണെന്ന് അറിയില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാ ഫ്യൂസും ഇളക്കി നോക്കുക. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ ഫ്യൂസ് ഊരിയിട്ട് വയ്ക്കുമ്പോൾ ടൈമും ഡേറ്റും ഒക്കെ വീണ്ടും സെറ്റ് ചെയ്യേണ്ടി വരും എന്നേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. കമ്പനി എല്ലാത്തിൻ്റെയും ഓരോ സ്പെയർ ഫ്യൂസ് തരും. നമ്മളത് യൂസ് ചെയ്താൽ വേറെ ഒരെണ്ണം ഉറപ്പായിട്ടും വാങ്ങി അതിൻ്റെ സ്ഥാനത്ത് വെച്ചിരിക്കണം. നമ്മൾ നേരത്തെ മുതൽ പലതവണ ഫ്യൂസ് നോക്കുന്ന കാര്യം പറഞ്ഞു. ആദ്യമേ വേണമെങ്കിൽ എല്ലാ ഫ്യൂസും ചെക്ക് ചെയ്ത് ഏതെങ്കിലും പോയിട്ടുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഒരു കാര്യം ആദ്യമേ ക്ലിയർ ചെയ്യാമല്ലോ. അപ്പോൾ ഫ്യൂസ് ഓക്കെ ആണെങ്കിൽ റിലേ പോയതാണ് എന്ന് ഉറപ്പിക്കാം. അപ്പോൾ സ്റ്റാർട്ടർ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്തൊക്കെയാവാം കാരണങ്ങൾ എന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലായല്ലോ. പക്ഷേ ബാറ്ററി തന്നെ പോയാലും സ്റ്റാർട്ടർ വർക്ക് ചെയ്യില്ല. അത് പക്ഷേ പെട്ടെന്ന് അറിയാമല്ലോ. നേരത്തെ പറഞ്ഞ പോലെ ലൈറ്റ്സ് ഒന്നും കത്താതിരിക്കുക, അല്ലെങ്കിൽ ഡിമ്മായി കത്തുക, അല്ലെങ്കിൽ സ്റ്റാർട്ടർ ഓടുമ്പോൾ ഡിമ്മാകുക, സ്റ്റാർട്ടർ മോട്ടോർ തന്നെ ഇഴഞ്ഞഴിഞ്ഞ് കറങ്ങുക. ഈ അവസ്ഥയിൽ വണ്ടി തള്ളി സ്റ്റാർട്ടാക്കാൻ കഴിയും. ബംപ് സ്റ്റാർട്ടിങ്. സെക്കൻഡ് ഗിയറിൽ ഇട്ടിട്ട് ക്ലച്ച് പിടിച്ച് ഇറക്കത്തിൽ അല്പം ഓടി, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് ആരെങ്കിലും തള്ളി സെക്കൻഡ് ഗിയറിനുള്ള സ്പീഡ് ആക്കിയിട്ട് പെട്ടെന്ന് ക്ലച്ച് വിട്ട് എഞ്ചിനെ കറക്കാൻ ശ്രമിക്കാം. ചിലപ്പോൾ അല്പം ത്രോട്ടിൽ കൊടുക്കേണ്ടി വരാം, പക്ഷെ സൂക്ഷിക്കണം. കാർബറേറ്റർ വണ്ടികളിൽ ഇത് ബാറ്ററി ഡെഡ് ആണെങ്കിലും നടക്കും. പക്ഷെ പുതിയ FI വണ്ടികളിൽ നേരത്തെ പറഞ്ഞ പോലെ ഫ്യൂൽ പമ്പിനെ പ്രൈം ചെയ്യാനും ECUവിന് പ്രീ സ്റ്റാർട്ട് ചെക്ക് നടത്താനൊക്കെ കുറച്ചെങ്കിലും പവർ ബാറ്ററിയിൽ നിന്ന് നേരത്തെ കിട്ടിയിരിക്കണം. അതുകൊണ്ട് ബാറ്ററി ഡെഡായ ഒരു FI വണ്ടി തള്ളി സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബാറ്ററിയാണ് പ്രോബ്ലം എങ്കിൽ മറ്റൊരു വണ്ടിയുടെ ബാറ്ററി ഉപയോഗിച്ച് ഇതിനെ ജംപ് സ്റ്റാർട്ട് ചെയ്യേണ്ടതിൻ്റെ ശരിയായ രീതി എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം സിമ്പിളാണ്. മറ്റൊരു വണ്ടിയുടെ ബാറ്ററിയിൽ നിന്ന് നമ്മുടെ സ്റ്റാർട്ട് ആവാത്ത ബാറ്ററിയിലേക്ക് 2 വയറുകൾ ഉപയോഗിച്ച് പാരലൽ കണക്ഷൻ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ്. അങ്ങനെ ഒന്ന് സ്റ്റാർട്ടായി കിട്ടിയാൽ ചാർജിങ് സിസ്റ്റത്തിനും ബാറ്ററിക്കും കാര്യമായ പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ അത് ഓൾട്ടർനേറ്ററിൽ നിന്ന് ചാർജ് ചെയ്യപ്പെടും. വണ്ടി ഉടനെ ഓഫ് ചെയ്യരുത് എന്നേ ഉള്ളൂ. അപ്പോൾ അതിന് 2 നീളമുള്ള കനമുള്ള വയർ വേണം. നല്ല കറണ്ട് ഒഴുകേണ്ടതാണ്. അതുകൊണ്ട് കനം കുറഞ്ഞ വയർ പോരാ. ശരിക്കും ഈ വയർ പോരാ, ജമ്പർ കേബിൾ വാങ്ങാൻ കിട്ടും. അതിൽ ഈസി ആയിട്ട് കോൺടാക്ട്സിൽ പിടിപ്പിക്കാൻ അലിഗേറ്റർ ക്ലിപ്പുകളും ഉണ്ട്. അതാണ് നല്ലത്. പക്ഷെ തൽക്കാലം ഈ വയർ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. 310 നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്ന് കരുതുക. വയർ കണക്ട് ചെയ്യുന്നതിനൊരു സീക്വൻസ് ഉണ്ട്. ആദ്യം വീക്ക് ബാറ്ററിയുടെ പോസിറ്റീവിൽ
ജമ്പർ വയർ കണക്ട് ചെയ്യണം. ഒന്ന് ടൈറ്റായിട്ട് ഇരിക്കാൻ കണക്കിന് പ്ലേസ് ചെയ്താൽ മതി. അതിൻ്റെ മറ്റേ അറ്റം ഇനി മെറ്റൽ ഭാഗത്ത് എങ്ങും ടച്ച് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അതിനെ സേഫായി പിടിച്ചോളണം. ആ എൻഡ് പവർ തരുന്ന വണ്ടിയുടെ ബാറ്ററി പോസിറ്റീവിൽ കണക്ട് ചെയ്യണം. ജമ്പർ കേബിൾ ആണെങ്കിൽ ഇത് വളരെ എളുപ്പമാണ്. പിന്നെ അതിൽ നെഗറ്റീവിൽ കണക്ട് ചെയ്ത അടുത്ത വയർ വീക്ക് ബാറ്ററിയുടെ നെഗറ്റീവിലല്ല കൊടുക്കേണ്ടത്. വണ്ടിയിലെ വേറൊരു ഭാഗത്തെ മെറ്റൽ പാർട്ടിൽ എവിടെയെങ്കിലും പെയിൻ ഇല്ലാത്തടത്ത് വെക്കണം. അതിൻ്റെ കാരണം ഈ ലാസ്റ്റ് കണക്ഷനിൽ ചെറിയ സ്പാർക്ക് ടെർമിനലിൽ ഉണ്ടാവാം. ബാറ്ററിയിൽ നിന്ന് ഹൈഡ്രജൻ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു തീപിടുത്തത്തിന് ചിലപ്പോൾ ആ സ്പാർക്ക് കാരണമായേക്കാം. അതുകൊണ്ടാണ് ന്യൂട്രൽ വയർ ബാറ്ററി അല്പം മാറി മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ കണക്ട് ചെയ്യുന്നത്. പലരും ഇത് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ അപകടങ്ങൾ സംഭവിച്ചുവെന്ന് കേട്ടിട്ടുമില്ല. പക്ഷേ ഇതൊരു സേഫ് പ്രാക്ടീസാണ്. കാറിലെ പോലെ ഇതിനേക്കാൾ വലിയ ബാറ്ററിക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പവർ ഈസിയായി തരാൻ കഴിയും. പക്ഷേ ഇതുപോലൊരു ചെറിയ വണ്ടിയുടെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കും മുമ്പ് ഡോണർ ബാറ്ററിയുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കണം. അല്ലെങ്കിൽ ആ ബാറ്ററിയും കൂടി വീക്കായി പോയേക്കാം. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഡോണർ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യും. പക്ഷേ നമ്മുടെ വണ്ടി ഓഫ് ചെയ്യരുത്. അത് ചാർജ് കയറാൻ വിട്ടേക്കണം. വയറുകൾ കണക്ട് ചെയ്തതിൻ്റെ റിവേഴ്സ് ഓർഡറിൽ ഊരി മാറ്റണം. അവസാനം കണക്ട് ചെയ്ത ന്യൂട്രൽ വയറിൽ നിന്ന് തുടങ്ങണം. ഇവിടെ ഒരു തെറ്റിദ്ധാരണ കൂടി മാറ്റിയേക്കാം. ബൈക്കിനെ ജംപ് സ്റ്റാർട്ട് ചെയ്യാൻ കാറിൻ്റെയൊക്കെ വലിയ ബാറ്ററി ഉപയോഗിച്ചാൽ ബൈക്കിൽ ഇലക്ട്രോണിക്സ് എല്ലാം അടിച്ചു പോകും എന്നൊരു പറച്ചിലുണ്ട്. അത് തെറ്റാണ്. ബാറ്ററി എത്ര വലുതായാലും സെയിം വോൾട്ടേജ് റേറ്റിംഗ് ഉള്ളതായാൽ മതി. സൈസ് വലുതാകുമ്പോൾ വലുതാവുന്നത് ആംബിയർ റേറ്റിംഗ് ആണ്, കറണ്ട് കപ്പാസിറ്റി. ചെറിയ ബാറ്ററിയോട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടിയിലെ ഓരോ കമ്പോണൻസും എത്ര കറണ്ട് ആവശ്യപ്പെടുന്നു അത് മാത്രമേ ഇങ്ങോട്ട് ഒഴുകൂ. ഒരു ഷോർട്ട് സർക്യൂട്ട് വണ്ടിക്കുള്ളിൽ ഉണ്ടെങ്കിൽ മാത്രം ഭീമമായ കറണ്ട് ഒഴുകാം. പക്ഷേ അത് തടയാൻ വണ്ടിയിൽ ഓൾറെഡി സംവിധാനമുണ്ട്. ഫ്യൂസ് അതിനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ വിടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.